കൂട്ടുകാരെ ഹായ്. ഇപ്പം ഇന്ന് അമ്മയും മോനും വീണ്ടും വന്നിരിക്കുകയാണ്. ഞാനിവിടെ അമ്മയുടെ കൂടെ തന്നെ ഇവിടെ ആലപ്പുഴ തന്നെ ഉണ്ട്. ഇന്നപ്പം എന്തോ അമ്മ ഉണ്ടാക്കുന്നത്? നമ്മൾ തക്കാളി പച്ചടി, തക്കാളി കൊണ്ടൊരു പച്ചടി. തക്കാളി കൊണ്ടൊരു പച്ചടിയും. പിന്നെ എൻ്റെ ഫ്രണ്ട് ആരാണ്ട്, അവള് ജർമ്മനിയില്ല, അവള് പറഞ്ഞ് എന്തുവായിരുന്നു നമ്മ ചമ്മന്തി, എളുപ്പമായിട്ടുള്ള അതിൻ്റെ ഇച്ചിരി എരിവൊക്കെ ഉള്ള ഒരു ഐറ്റം ഉണ്ടാക്കി തരണമെന്ന്. ചമ്മന്തി ഇപ്പൊ ചമ്മന്തിയാണ്. അപ്പൊ അവക്കോടെ വലിയ പണിയുണ്ടോ വരുന്നില്ല. അപ്പം അവളുടെ ഐറ്റം കൂടി മോൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുന്നത്. പിന്നെ തക്കാളി പച്ചടി. ഓക്കെ. അപ്പൊ തൈര് വെച്ചല്ലേ? തൈര് കൊണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് കാണണം. അപ്പൊ അമ്മ തുടങ്ങട്ടെ. അമ്മ അപ്പം നമുക്ക് തുടങ്ങിയേക്കാം. അപ്പം നമ്മൾ തക്കാളി പച്ചടിയാണ് വെക്കാൻ പോകുന്നത്. അതിന് 2 തക്കാളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അതിനുള്ള തൈര്, കടുക്, മഞ്ഞൾപ്പൊടി, ഉണക്കമുളക്, പച്ചമുളക്, ജീരകം, കറിവേപ്പില, തേങ്ങ. ഇത്ര ഐറ്റമാണ് നമ്മൾ പച്ചടിക്ക്. ഇപ്പം നമ്മൾ 2 തക്കാളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. നമ്മൾ തക്കാളി പച്ചടി അങ്ങനെ ആരും അങ്ങനെ ഉണ്ടാക്കാറില്ല. ഞങ്ങൾ ഇടയ്ക്ക് ഉണ്ടാക്കി. തൈര് വെച്ചു. പച്ചടിക്കെല്ലാം തൈര് ചേർക്കാറുണ്ട്. അപ്പം നമ്മൾ ആദ്യം ഇത് ഇത്തിരി വെള്ളം ഒഴിച്ച് വേവിക്കുകയാണ്. തക്കാളി അപ്പോൾ അത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് അരച്ചു എടുക്കാം. അത് വേകുന്ന സമയത്ത് നമുക്ക് പച്ചടിക്കുള്ളത് അരച്ച് വെക്കാം. 2 തക്കാളിയാകുമ്പോൾ നമ്മളിതിന് ഒരു മുറിയല്ല, 2 സ്പൂണേ എടുത്തിട്ടുള്ളൂ തേങ്ങ. 2 അത് നിറച്ചെടുത്തില്ലായിരുന്നു. ഇത്തിരി മഞ്ഞൾപ്പൊടി മതിയേ, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി മതി. അപ്പം ഇത് അരയ്ക്കാൻ വേണ്ടി നമുക്ക് 2 സ്പൂൺ തൈര് ഒഴിക്കുകയാണ് അരയ്ക്കാൻ വേണ്ടി. എന്നിട്ട് നല്ല ജീരകം, ഒരു നുള്ള നല്ല ജീരകം, പച്ചമുളക് 4 പച്ചമുളക്, ഇത്ര നമ്മൾ അരച്ചെടുക്കാൻ പോവാണ്. ഒരു തവിയും കൂടെ തൈരിടുകയാണേ, 1 സ്പൂൺ തൈരും കൂടെ. അല്ല, അത് നമുക്ക് ഇതിൻ്റെ അകത്ത് ചേർക്കാം. പച്ചടിയുടെ അരപ്പ് റെഡിയായിരിക്കുകയാണ്. ഈ നല്ലതായിട്ട് അരയാൻ വേണ്ടിയാണ് തൈര് ചേർത്ത് അരയ്ക്കുന്നത്. വെള്ളമാണെങ്കിൽ ഇതുപോലെ നമുക്ക് വെണ്ണ പോലെ അരഞ്ഞ് കിട്ടത്തില്ല. അതിനാണ് തൈര് ചേർത്ത് അരയ്ക്കുന്നത്. അത് കഴിഞ്ഞ ദിവസം ഒരു പച്ചടി ഉണ്ടാക്കിയപ്പോൾ ഞാൻ പറഞ്ഞാണ് ഏത്തയ്ക്ക പച്ചടി. വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നമ്മൾ ഉപ്പും കൂടെ അത് ഉപ്പ് ഇട്ടിട്ട് 1 സ്പൂൺ. അപ്പോൾ അത് നല്ലതായിട്ട് തിളച്ചിട്ട് ഈ വെള്ളം വറ്റണം. തക്കാളി വെന്ത് നല്ലതായിട്ട് വന്നുമാണ്. ഇത്തിരി കൂടെ വെള്ളം വറ്റണം. നല്ല പഴുത്ത തക്കാളി ആയിരിക്കണം എടുക്കേണ്ടത്, 2 എന്നിട്ട് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, ഈ തൈരിൻ്റെ അകത്തോട്ട് നമ്മൾ കലക്കി വെക്കുകയാണ്. 1 കപ്പ് തൈരാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അല്ലല്ല, 1 കപ്പ് നമ്മൾ വീട്ടിൽ ഒഴിച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മളിങ്ങനെ എടുത്ത് കലക്കി വെക്കണം. തേങ്ങയും ജീരകവും പച്ചമുളകും കൂടെ അരച്ചതാണ്, അരപ്പാണ്. അതിങ്ങനെ നല്ല ഇതായിട്ട് അരച്ചിട്ട് തൈരൊഴിച്ച് അരയ്ക്കാവുള്ള, അല്ലെ അരയത്തില്ല. എന്നിട്ട് നമ്മൾ ഈ തൈരിൻ്റെ അകത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഇതിൻ്റെ അകത്തും ഒരിത്തിരി ഉപ്പൂടെ ചേർത്തേക്കാം. ഇളക്കി നല്ലതായിട്ട്. അപ്പോൾ തക്കാളി ഇതേ വറ്റി കൊണ്ടിരിക്കുകയാണ്. വെള്ളം വറ്റി, ഇത്തിരി കൂടെ ഒന്ന് വെള്ളം വറ്റിക്കോട്ടെ. തക്കാളിയുടെ വെള്ളം നല്ലതുപോലെ വറ്റി ഇത് നല്ല വെന്തുടഞ്ഞ്. ഇനി നമ്മൾ ഇതിലോട്ട് ഈ അരപ്പും തൈരും കൂടെ ചേർക്കുകയാണ്. തീ കൂട്ടിയിട്ട് ഇതൊന്ന് തിളയ്ക്കണം. ഇപ്പം തക്കാളി അന്ന് തോന്നില്ല, എല്ലാം വെന്തുടഞ്ഞ് വന്നപ്പോഴത്തേക്ക്
ഇതങ്ങനെ ആരും വെക്കാറില്ല. ഞങ്ങൾ വെക്കാറുണ്ട് ഇടയ്ക്ക്. നിങ്ങളിത് വെച്ച് നോക്കണം കേട്ടോ. നല്ല അതിൻ്റെ അഭിപ്രായങ്ങളും അറിയിക്കണം. കണ്ടോ, അതിൻ്റെ അകത്ത് ഒരു തണ്ട് കറിവേപ്പില തിളയ്ക്കുന്നുണ്ട്. ഒരു തണ്ട് അല്ല, തീർന്നു. ഇത് തിളച്ച് വന്നല്ലോ. ഇനി തീ അണക്കിയാണ്. തീ അണക്കിയാണ്. ഇനി നമുക്ക് 2 കടുകും മുളകും കറിവേപ്പിലയും കൂടി ഇതിൻ്റെ മുകളിൽ വറുത്തിടണം. നമ്മൾ ഇതിന് കടുക് വറുത്തിടുകയാണ്. കടുക് ഈ പച്ചടിക്ക് നമ്മൾ കടുക് ചതയ്ക്കാറില്ല. അരപ്പിൻ്റെ കൂടെ തീട്ട് കടുക് ചതയ്ക്കത്തില്ല, വറുത്തിടത്തേ ഉള്ളൂ തക്കാളി പച്ചടിക്ക്. പൊട്ടട്ടെ, അത് കടുക് പൊട്ടട്ടെ. അത് കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ച് ഇതുണ്ട് കറിവേപ്പില. ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ്. നമ്മുടെ തക്കാളി പച്ചടി റെഡിയായി. ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ ഇത്. നമുക്കിനിയും പെട്ടെന്ന് തന്നെ ആ ചമ്മന്തിയും കൂടെ അങ്ങ് റെഡിയാക്കിയിട്ടാണ്. നമ്മൾ ചമ്മന്തിക്ക് വേണ്ട ഐറ്റംസാണ് തേങ്ങ, ഉള്ളി, ചെറിയ ഉള്ളി പൊളിച്ചത്, ഉണക്കമുളക്, വാളംപുളി, ഇത്തിരി ഇഞ്ചി, കറിവേപ്പില. ഇത്ര ഐറ്റം മതി നമ്മൾ ചമ്മന്തിക്ക്. എല്ലാവരും ഉണ്ടാക്കുന്നതാണ് ചമ്മന്തി. എൻ്റെ മോൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഞാനൊന്ന് ഉണ്ടാക്കുകയാണ്. ഇത് നമ്മൾ ഈ മുളക് ഇത്തിരി എണ്ണ ഒഴിച്ച് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണേ. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. ഈ മുളകിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ ഇഞ്ചിയും ഉള്ളിയും കൂടി ഇടുകയാണ്. ഒന്ന് ചെറിയ മൂപ്പിച്ചെടുക്കണം. ഇപ്പം നമുക്ക് മൂത്ത് ഞാൻ ആ മിക്സി ഒന്ന് തുടയ്ക്കുകയാണ്. നമ്മൾ കഴുകിയിട്ട് ഇപ്പം പച്ചടിക്ക് അരച്ചതല്ലേ, വെള്ളമയമാകരുത്. തുടച്ചു എന്നിട്ട് നമ്മൾ ഇതിട്ട് അരയ്ക്കാൻ പോവാണ്. അരാന്ത പെട്ടെന്ന് നല്ല ഉപ്പും പുളിയും എരിവും ഒക്കെ ഉണ്ട് മോളെ കഴിക്കാൻ. ഇതിട്ട് ഇതിനാവശ്യത്തിന് ഉപ്പ്. ഇപ്പം നമുക്ക് ഇത്തിരി ഉപ്പ് വേണമെങ്കിൽ പിന്നെ ചേർക്കാവേ. ഉപ്പ് ഇട്ട് കറിവേപ്പില മെയിനാണ് കേട്ടോ, നല്ല അതിൻ്റെ ടേസ്റ്റ്. ഇത്ര ആദ്യം അരച്ചിട്ട് നമുക്ക് തേങ്ങ ഇടാം. കൈ കൊണ്ട് വന്നിട്ടല്ലേ ശരിയാവത്തുള്ളൂ. കണ്ടോ, ഇതിപ്പം ഉള്ളിയും മുളകും കറിവേപ്പിലയും പുളിയെല്ലാം കൂടെ, പുളി ഇട്ടില്ല, പുളിയും കൂടി ഇടുവാണേ, അരഞ്ഞെടുത്ത് ഇനി നമ്മൾ തേങ്ങ ഇടുകയാണ്. തേങ്ങയിട്ട് തേങ്ങയും ഇട്ട് ചമ്മന്തി 5 മിനിറ്റ് കൊണ്ട് ചമ്മന്തി റെഡിയാവും. നോക്കുന്നതെന്ന് പറഞ്ഞാൽ തേങ്ങ സൈഡിൽ ഇരിക്കും. മിക്സിയിലേ പണ്ടൊക്കെ കല്ലേലല്ലേ അരയ്ക്കുന്നത്, ഇപ്പം ആർക്കും കല്ലേലൊന്നും അരയ്ക്കില്ലല്ലോ. അപ്പം നമ്മളതൊന്ന് കൈ കൊണ്ടിങ്ങനെ തട്ടിയിട്ട് കൊടുക്കണം. എന്താ പിന്നെ അരയ്ക്കുക.
നമ്മൾ അടയ്ക്കണമെന്നുള്ളതാണ് ഞാൻ ഇങ്ങനെ ഇത് തന്നെ ഫുള്ള് കാണിക്കുന്നത്. ഒന്നുകൂടെ അടയ്ക്കണമേ. ഒന്നുകൂടെ അടയ്ക്കണം. ഒന്നുകൂടെ ഇളക്കി ഇട്ട് കൊടുത്തിട്ട് സ്പൂൺ ഉപയോഗിക്കുന്നത് സ്പൂൺ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ ഞങ്ങൾ മാത്രമേ കഴിക്കുന്നുള്ളൂ. കൈ ഉപയോഗിക്കുന്നത് കൈ ഉപയോഗിക്കും. മതി അരഞ്ഞ് നമുക്കിനി ഒരു പ്ലേറ്റിൽ ഇട്ടിട്ടത് ഉരുട്ടിയെടുക്കാം. നമ്മൾ മിക്സിയിൽ നിന്ന് ഇങ്ങനെ ഇടുകയാണേ. ചമ്മന്തി റെഡി അല്ലേ? ചമ്മന്തി ഇങ്ങനെ ഒന്ന് കുഴയ്ക്കണം. നമ്മളെല്ലാം കൂടെ ഉപ്പും കറിവേപ്പിലയും പുളിയും എല്ലാം കൂടെ കുഴച്ചിട്ട് ഒരു ഉണ്ടയാക്കുക. കുറച്ച് നേരം വെക്കുക അല്ലേ? വെക്കണ്ട, ഇതിനെല്ലാം കുഴച്ചിട്ട് നമ്മളൊരു ബോൾ പോലെ ചെറിയൊരു ബോൾ. നമ്മൾ ഈ നാടൻ രീതി കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ കൈ കൊണ്ടല്ലേ ആഡംബരം വേണം ഈ സ്പൂണൊക്കെ വെച്ച് ഉരയ്ക്കാം. നമ്മളെ വീട്ടിലിങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡി. ചമ്മന്തി അതങ്ങോട്ട് എടുത്ത് വെക്കാം, അതും കൂടെ എടുത്ത് വെക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ ഐറ്റം റെഡിയായി. തക്കാളി പച്ചടി, ഉള്ളിയും മുളകൊക്കെ, മുളകും ഉള്ളിയും വറുത്ത ചമ്മന്തി, വറുത്തരച്ച ചമ്മന്തി. അപ്പം എല്ലാവരും ഇന്നത് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടനെ ക്ലിക്ക് ചെയ്യണം. ഞങ്ങളെ സപ്പോർട്ടും ചെയ്യണം. പറ്റുന്നവരൊക്കെ ഷെയർ ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ പറ്റുന്നവർ കമന്റിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് നിങ്ങൾ ഉണ്ടാക്കി തരണമെങ്കിൽ അതും പറഞ്ഞു, അത് നമ്മൾ ട്രൈ ചെയ്യുന്നതാണ്. വെജിറ്റേറിയൻ വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് മിക്സ് ചെയ്തുണ്ടാക്കുന്നത്. പിന്നെ ഒരു പുതിയ ഡിഷായിട്ട് വരുന്നവർക്ക് ബൈ. ഞാൻ ക്യാമറ ബാക്ക്ഗ്രൗണ്ട് ഞാനും ബൈ കാണാം. ഓക്കെ.